മറ്റേ JCB ഇപ്പോൾ അങ്ങനെ അല്ലല്ലോ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് കഴിഞ്ഞാൽ അവിടെ ഓഫ് ആവും. പിന്നെ കമ്പനിക്കാർ വന്ന് നേരാക്കിയിട്ട് പോകണം നമ്മൾ എടുത്ത് പോകണം. ഇതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ സിഗ്നൽ കാണിക്കാൻ നമ്മൾ അലാറം നോക്കിയിട്ട് കമ്പനിക്കാരെ വിളിച്ച് വരുത്തി നമുക്ക് എപ്പോൾ വേണമെങ്കിൽ ചെയ്യാം. നമ്മൾ വർക്ക് സ്റ്റക്ക് ആവും. എൻ്റെ പേര് കണ്ടസ്വാമി. ഈ സ്ഥലം അലനല്ലൂരിനെ പറയാം, മണ്ണാർക്കാട്. നമ്മൾ ഈ ഫീൽഡിങ്ങിൽ ഒരു 22 കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്നു. നമ്മൾ ഈ മെഷീൻ എടുത്തിട്ട് ഇപ്പോൾ 8 മാസമായിട്ടുണ്ട്. മെഷീൻ്റെ പെർഫോമൻസ് ഒക്കെ വെരി എക്സലന്റ് പെർഫോമൻസ് ആണ്. പണ്ട് JCB വെച്ചിരുന്നത്, JCB ആണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. അതിനെ സംബന്ധിച്ചിടത്തോളം ഇതിനെ കമ്പനി പോയി നേരിട്ട് പോയി പിന്നെ പെർഫോമൻസ് നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ സ്പീഡും അതിൻ്റെ മെറ്റീരിയൽസിൻ്റെ ഹെവി നോക്കിയിട്ട് എടുത്താണ്. എടുത്തിട്ട് നല്ല സ്പീഡുണ്ട്, മൈലേജ് ഉണ്ട്, ഒരു പ്രശ്നമില്ല. നമ്മൾ സ്റ്റെയറിങ് അഡ്ജസ്റ്റബിൾ സ്റ്റെയറിംഗ് ഉണ്ട്. നമ്മളിങ്ങനെ ചാർന്ന് ഓടിക്കണമെങ്കിൽ ലോക്ക് ഓൺ ആക്കിയിട്ട് നമ്മൾ സ്റ്റെയറിംഗ് അടുത്ത് വെക്കുക. ലോക്ക് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ കാറിൻ്റെ അതേപോലെ എങ്ങനെ എത്ര വേണമെങ്കിൽ മാറ്റി നിർത്താം. JCB-നെക്കാട്ടിലും ഒരു എക്സലന്റ് പെർഫോമൻസ്, ഒന്നും ഒരു മാറ്റമില്ല.